ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും രമ്യ രാജേഷ് കിച്ചൺ ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്കായി ഇന്ന് ഷെയർ ചെയ്യുന്നത് പരൽ മീൻ കറിയാണ്. വളരെ ടേസ്റ്റി ആയിട്ട് തേങ്ങ അരച്ച് നമ്മൾ ചെയ്തെടുക്കുന്ന ഒരു കറിയാണിത്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്നുള്ള വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി അരച്ചെടുത്തിരിക്കുവാണ്. അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ അരച്ചെടുത്തിട്ടുള്ളൂ. പരൽമീനൊക്കെ കറിവെക്കുമ്പോഴേക്കും നമ്മൾ ആദ്യമേ തേങ്ങ അരച്ച് അതൊന്ന് തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പരലൊക്കെ ആകുമ്പോൾ ഒത്തിരി വേവില്ലാത്ത മീനാണ്. അപ്പം നമ്മൾ ആദ്യമേ അരപ്പൊന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുമ്പോഴേക്കും മീനിട്ട് കൊടുത്താൽ മതിയാവും. അപ്പം നമുക്ക് ഇതിലേക്ക് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസുകളെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരമുറി തേങ്ങയാണ് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ലെവലിൽ വേണം വെള്ളം വെച്ച് തിളപ്പിച്ചെടുക്കാനായിട്ട്. അപ്പം മാങ്ങയൊക്കെ ചേർത്താണ് നമ്മൾ ഈ പരൽക്കറി വെക്കുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ അരപ്പ് കുറുകി പോവും. അപ്പോൾ ഒരു ഈ ഒരു പാകത്തിന് വെള്ളം ചേർത്ത് വേണം നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട്. ഇതിലേക്ക് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മൾ മാങ്ങ അരപ്പ് തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഒത്തിരി പുളിയില്ലാത്ത മാങ്ങയാണ്, അതുകൊണ്ടാണ് ഒരു വലിയ മാങ്ങ എടുത്തത്. പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഒരു ചെറിയ മാങ്ങ എടുത്താലും മതിയാവും. ഇതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില എത്രയും ചേർക്കുന്നു അത്രയും നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളതുപോലെ നമുക്ക് മൂന്നോ നാലോ തണ്ട് കറിവേപ്പിലയൊന്ന് ചേർത്ത് കൊടുക്കാം. അരപ്പ് ഇവിടെ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ടേസ്റ്റിന് വേണ്ടി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നമ്മൾ കായൽ മീനൊക്കെ വെക്കാൻ നേരം ഇഞ്ചി ചേർക്കുന്നത് പ്രത്യേക ടേസ്റ്റാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ഇവിടെ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അരപ്പ് ഇതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ നല്ല തിള വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് പരൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കിലോയോളം പരൽ മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ തേങ്ങയും അരച്ചെടുക്കാനായിട്ട്. മാങ്ങയുടെ പുളിയും നമുക്ക് നോക്കി വേണം ചേർക്കാനായിട്ട്. പരൽമീൻ അധികം വേവില്ല, ഒന്ന് തിളച്ച് ചെറിയ കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്കിത് ഓഫ് ചെയ്യാം. ഏകദേശം 5 മിനിറ്റോളം ആയിട്ടുണ്ട് നമ്മുടെ പരൽമീൻ കറി ഇതേ രീതിയിലൊന്ന് തിളക്കാൻ തുടങ്ങിയിട്ട്. അപ്പം നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കും നമ്മുടെ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ട് തേങ്ങ അരച്ച് മാങ്ങ ചേർത്തുള്ള പരൽമീൻ കറി ഇവിടെ റെഡി ആയിരിക്കുവാണ്. നമ്മൾ കായൽമീനൊക്കെ ഈ രീതിയിൽ വെക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ എന്നെ അറിയിക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതായിരിക്കും. ഒരു പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.